ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു ഭാഗത്ത് ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിക്കുന്ന യുക്തിവാദികളുണ്ട്. വേറൊരു ഭാഗത്ത് എക്സ് മുസ്ലിം ആണ്, അതായത് ഇസ്ലാമിൽ നിന്നും ഞങ്ങൾ വിട്ടുപോകുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന വേറെ കുറെ എണ്ണം. പിന്നെ കുറച്ച് ക്രിസംഖികൾ, അവരെ പ്രതിരോധിക്കാൻ പിന്നെ ക്രിഡാപ്പികൾ ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നമില്ല എന്ന് പറയാം. ഈ യുക്തിവാദികളെ പ്രതിരോധിക്കാൻ എന്ത് ചെയ്യും? അപ്പോ ഗ്രാൻഡ് മുഫ്തി എന്നറിയപ്പെടുന്ന എ പി കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ ഒരു വിഷയം ഇവിടെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞത്, യുക്തിവാദികളോട് പ്രതിരോധിക്കണമെങ്കിൽ ഈ അറിവ് പോരാ, കുറച്ചുകൂടി നല്ല അറിവും അവഗാഹവും നേടണം, എന്നിട്ടേ യുക്തിവാദികളോട് തർക്കിക്കാൻ പോകാവൂ. കാരണം മനസ്സിലായില്ലേ, അദ്ദേഹം ഒരു യുക്തിവാദിയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹത്തിന്റെ യുക്തി അദ്ദേഹത്തോട് പറയുന്നത് തർക്കിക്കണ്ട, നമ്മൾ തകർന്നു പോകും. അദ്ദേഹത്തിനറിയാം നമ്മുടെ മുമ്പിലുള്ള മതപ്രമാണങ്ങളിൽ എന്താണ് പറയുന്നത്, അത് എങ്ങനെയാണ് എതിരാളികൾ നമുക്കെതിരെ പ്രയോഗിക്കുന്നത്. ഇപ്പോ നമ്മൾ ചോദിക്കുന്നു, നമ്മൾ ജീവിക്കുന്നത് ആധുനിക കാലഘട്ടത്തിലാണല്ലോ. ഈ ആധുനിക കാലഘട്ടത്തിന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന എന്തു മാതൃകയാണ് മുഹമ്മദ് നബിക്കുള്ളത്? ഒന്നൊന്നായിട്ട് പോരട്ടെ. ഒരു പേപ്പർ എടുക്കുന്നു, ഒരു പേന എടുക്കുന്നു. ശരി, ഞാനൊരു ആധുനിക മനുഷ്യനാണ്. ഈ കാലഘട്ടത്തില് പ്രവാചകന്റെ ഏത് സ്വഭാവമാണ് ഞാൻ പിൻപറ്റേണ്ടത്? എല്ലാവരോടും ചിരിച്ച മുഖത്തോടുകൂടി പ്രസന്നവതനായി സംസാരിക്കുന്ന, എല്ലാവരോടും സഹിഷ്ണുതയോടുകൂടി പെരുമാറുന്ന, കല്ലിനോടും മുള്ളിനോടും മരത്തിനോടും പോയി സംസാരിക്കുന്ന, മൃഗങ്ങളോടും പക്ഷി ലതാദികളോടും പോലും അങ്ങേയറ്റം കാരുണ്യവും വാത്സല്യവും കാണിക്കുന്ന, തന്നെയുമല്ല മൃതദേഹത്തോട്, അതും ജൂതന്റെ മൃതദേഹത്തോട് പോലും ആദരവ് കാണിച്ച ഈ പ്രവാചകന്റെ ജീവിതത്തിൽ ഇന്ന് ഇതൊക്കെ തന്നെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള മാതൃകയല്ലേ എന്ന് പറയാൻ എന്തുകൊണ്ടാണ് വിശ്വാസികളാകുന്ന ഒരു വിഭാഗം പണ്ഡിതന്മാർക്ക് സാധിക്കാതെ പോകുന്നത്? അതായത് പ്രവാചകന്റെ സഹിഷ്ണുതയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും എടുത്തിട്ട് സംസാരിക്കേണ്ടി വരും. പ്രവാചകന്റെ പ്രസന്നവതനായി സംസാരിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അവിടെയും ഉണ്ട് നമുക്ക് പറയാൻ. പിന്നെ പ്രവാചകന്റെ സമാധാനവും സഹജീവികളോടുള്ള കാരുണ്യവും പറയുമ്പോൾ വെട്ടിയരിയപ്പെട്ട ഒരുപാട് തലകളെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരും. ശവത്തോട് പോലും കാരുണ്യം കാണിച്ച പ്രവാചകൻ എന്ന് പറയുമ്പോൾ വെട്ടിയരിഞ്ഞ് പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചിട്ടിട്ട് ആ തലകളുടെ നേരെ നോക്കി മൂന്നാമത്തെ ദിവസം ഇന്നവന്റെ മകനെ ഇന്നവന്റെ മകനെ എന്ന് പറഞ്ഞിട്ട്, നമ്മുടെ നാട്ടിൽ പറയും ചുണയുറുത്തുക, അങ്ങനെ ആ ശവത്തിൽ പോലും കുത്തിയ പ്രവാചകനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരും. അങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുണ്ട് ഇവിടെ. അതുകൊണ്ട് ഇസ്ലാം മതത്തിന്റെ കാരുണ്യവും ഈ കാലഘട്ടത്തിൽ പ്രവാചകനിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന മാതൃകയും ഒന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കാത്തത് കൊണ്ട് നമുക്ക് മിണ്ടാതിരിക്കാം. പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് നല്ലത് സംസാരിക്കാനില്ലെങ്കിൽ മൗനം അവലംബിക്കുക. ശരി, പ്രവാചകൻ അങ്ങനല്ലല്ലോ. അപ്പോ മൗനമാണ് നല്ലത് എന്ന് മനസ്സിലാക്കി. എന്നിട്ട് ഇവരെന്താ ചെയ്തത്? ഇസ്ലാം മതത്തെ പ്രതിരോധിക്കുന്ന, അതല്ലെങ്കിൽ വിമർശിക്കുന്ന ആളുകളെ പ്രതിരോധിക്കാൻ, അതല്ലെങ്കിൽ വിമർശനങ്ങൾക്കു മറുപടി പറയാൻ ഇവരെ പ്രയോഗിച്ച തന്ത്രം കുറേയധികം കാപഠ്യക്കാരെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തി. ഈ കാപഠ്യക്കാർ ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയാതെ ആരെങ്കിലും എഴുതി കൊടുക്കുന്ന നാലു വാചകങ്ങൾ കാണാതെ പഠിച്ച് അങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ ഇവര് വിചാരിച്ചു, ആ തകർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിന് പ്രതാപമേകാൻ ഇവരുടെ വാക്യങ്ങൾ തന്നെ മതിയാവും. അങ്ങനെയാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസർ, റിട്ടയർഡ് ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് സർ ഒക്കെ പിറവിയെടുക്കുന്നത്. അദ്ദേഹം പരസ്യ പ്രവാചകനെ കുറിച്ച് ധാരാളം പറഞ്ഞു. ഉഗ്രമുഹൂർത്തേ ഉദ്ദിഷ്ടേ, ഏറ്റവും നല്ല സമയം കൊച്ചുവെളുപ്പാങ്കാലമാണ്, അപ്പോഴാണ് ഉഗ്രമുഹൂർത്തത്തിൽ എത്തുന്നത്. എങ്ങനെ ഉദ്ദിഷ്ട കാര്യങ്ങൾ, അതായത് നമ്മുടെ ബ്രെയിൻ കൂടുതൽ ഡെവലപ്പ് ആകാൻ, അതുവഴി ബ്രെയിൻ നന്നായി വർക്ക് ചെയ്യാൻ,
ആ സമയമാണെന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ സമയത്ത് അള്ളാഹുവിനെ സ്തുതിക്കുക. പിന്നെ ഹാർഡ്വാർഡ് യൂണിവേഴ്സിറ്റിയിലെ പൊളിച്ച ഹോസ്റ്റലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, ജി എസ് പ്രദീപ്, അതുപോലെ മറ്റേ നമ്മുടെ ഫിനോയിൽ രമേശൻ, കാനഡ അമ്മായി തുടങ്ങി ഒട്ടനവധി വ്യക്തിത്വങ്ങളെ കൊണ്ടുവന്ന് നിരത്തി നോക്കി. ദാ ഇങ്ങനെയാണ് ഇസ്ലാം വളരുന്നത്, ഇസ്ലാം നല്ല മതമാണ് എന്ന് ഇവരാണ് ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നത്. ഗാന്ധിജി പറഞ്ഞു, ആനി ബസന്റ് പറഞ്ഞു, അംബേദ്കർ പറഞ്ഞു, മഹാത്മാഗാന്ധി ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരൊക്കെ ഈ മതത്തെ കുറിച്ച് നല്ലത് പറഞ്ഞു. തന്നെയുമല്ല ദി 100 മോസ്റ്റ് ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ ഇൻ ദി വേൾഡ് എന്ന പുസ്തകം എഴുതിയ മൈക്കൽ എച്ച് ഹാർട്ട് അദ്ദേഹം പറഞ്ഞു, ദി 100 എന്ന പുസ്തകത്തിലൂടെ പറഞ്ഞു, ഞാൻ ഒന്നാമനായി എഴുതുന്നത് വിപ്ലവകാരിയായ മുഹമ്മദിനെയാണ്. മുഹമ്മദിനെ എന്തുകൊണ്ടാണ് ഒന്നാമതായിട്ട് എഴുതിയത് എന്നത് രണ്ടാം സ്ഥാനത്താണ്. അതുകൊണ്ട് മൈക്കൽ എച്ച് ഹാർട്ട് പറഞ്ഞത് കൊണ്ട് ഏറ്റവും നല്ലവനെന്നല്ല പറഞ്ഞത്, സ്വാധീനിച്ചവൻ, ഹിറ്റ്ലറും ഉണ്ട് അദ്ദേഹത്തെ സ്വാധീനിച്ചവരുടെ ലിസ്റ്റിൽ. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇന്നായിരുന്നെങ്കിൽ ഒരുപക്ഷെ ബിൻലാദനൊക്കെ വരുമായിരുന്നു, വീരപ്പനൊക്കെ വരുമായിരുന്നു. ഓക്കെ, അപ്പോ ഈ മൈക്കൽ എച്ച് ഹാർട്ട് പറഞ്ഞത് കൊണ്ട് ഇസ്ലാം നല്ല മതമാണ്, ഇസ്ലാം കാരുണ്യത്തിന്റെ മതം, ഡോക്ടർ ആനി ബസന്റ് പറഞ്ഞത് കൊണ്ട് നല്ല മതം. ഇപ്പോൾ ഇതാ പുതിയ തന്ത്രം, കുറച്ച് ആക്ടിവിസ്റ്റുകളെ ഇറക്കുക, അതല്ലെങ്കിൽ കുറച്ച് സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്ന, അതല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന അവരെയൊക്കെ കൊണ്ടൊന്ന് പറയിപ്പിക്കുക. കാക്കിയിട്ടവരെ കൊണ്ട് പറയിപ്പിക്കാൻ ശ്രമിച്ചു നോക്കി, ഇപ്പോൾ റിട്ടയർഡ് ഡി ജി പിയുടെ പിന്നാലെയാണ്, തുടങ്ങിയ ഇവരെയൊക്കെ കൊണ്ട് പറയിപ്പിക്കാണ് ഇസ്ലാം നല്ലതാണ്. ചില മാസ്റ്റർമാരൊക്കെ ഉണ്ട് ഇസ്ലാമിനെ കുറിച്ച് വാനോളം പൊക്കിക്കൊണ്ട് നടക്കും, എന്തറിഞ്ഞിട്ടാണ് അത്. ഓക്കെ, അപ്പോ ഇവരെ കുറിച്ചിട്ട്, ഇവരൊക്കെ ഇസ്ലാമിനെ കുറിച്ച് നല്ലത് പറഞ്ഞത് കൊണ്ട് ഇസ്ലാം നല്ലതാണ്. ഇപ്പോഴിതാ മീരാജാസ്മിയെ പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് ചില ആളുകൾ. നമുക്കതൊന്ന് കാണാം. എനിക്ക് ആ വോയിസ് കേൾപ്പിക്കാൻ കഴിയുന്നില്ല, ഒരു പക്ഷേ മ്യൂസിക് ഉള്ളത് കൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. എന്ത് തന്നെ ആയിരുന്നാലും എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ ഇട്ടിട്ട് പിൻ ചെയ്തേക്കാം. അപ്പൊ മീരാജാസ്മിൻ ആരാണ്? മീരാജാസ്മി പറഞ്ഞിട്ടു വേണോ, ഇസ്ലാം ഭയങ്കര കാരുണ്യത്തിന്റെ മതമാണ്, ചക്കരയാണെന്നൊക്കെ മനസ്സിലാക്കാൻ ഇനി പോട്ടെ. ശരി, മീരാജാസ്മി പറഞ്ഞത് കൊണ്ട് ഇനി മുതൽ ഇസ്ലാം നല്ലതാണ് എന്ന് അംഗീകരിക്കുന്ന ആളുകളുണ്ടോ? ഇനി മീരാജാസ്മിൻ ഏത് മേഖലയിലാണുള്ളത്? അത് ഹലാലായ മേഖലയാണോ? ആ ഹറാമായ മാർഗത്തിൽ ജീവിക്കുന്ന ആ ഒരു വ്യക്തി പറഞ്ഞതുകൊണ്ട് ഇസ്ലാം മഹത്തായതാണ് എന്ന് പറയണമെങ്കിൽ പ്രമാണങ്ങൾ എന്തിനാണ്? എന്തിനാണ് പ്രമാണങ്ങൾ? ഇസ്ലാം മതത്തിന്റെ പ്രവാചകനെ സംബന്ധിച്ചും ആ പ്രവാചകൻ നമ്മളോട് പരിചയപ്പെടുത്തിയ സൃഷ്ടാവിനെ കുറിച്ചും അറിയണമെങ്കിൽ അത് അവര് പഠിപ്പിച്ച പ്രമാണങ്ങളിലൂടെയല്ലേ? അല്ലാഹു ഇറക്കിയ മതപ്രമാണങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ, പ്രവാചകൻ പഠിപ്പിച്ചു എന്ന് അവകാശപ്പെടുന്ന ഗ്രന്ഥങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ, എന്തുകൊണ്ടാണ് അതൊന്നും പറ്റില്ല നമുക്ക് ഇവരാരും പറഞ്ഞതൊന്നും, അതായത് പ്രവാചകനെ കുറിച്ച് പ്രവാചകനോ പ്രവാചകന്റെ അനുചരന്മാരോ പറഞ്ഞതൊന്നും പുറം ലോകത്തെ കേൾപ്പിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഇവരൊക്കെ പറഞ്ഞതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇസ്ലാം നല്ലതാണെന്നും അല്ലാഹു നല്ലതാണെന്നും പ്രവാചകൻ നല്ലവനാണെന്നും ഒക്കെ പറയേണ്ടി വരുന്നത് ഒരു തരം ഗതികേട് തന്നെയാണ്. ഖുർആൻ ഉദ്ധരിച്ച് പറയണം പ്രവാചകൻ നല്ലവനാണ്, ഹദീസുകൾ ഉദ്ധരിച്ച് പറയണം പ്രവാചകൻ മഹാനാണ്, പ്രവാചകന്റെ ജീവിത ചര്യയാകുന്ന സീറത്ത് നബിയുണ്ട്, പ്രവാചകന്റെ ജീവിതം, പ്രവാചകന്റെ ചരിത്രം, പ്രവാചകൻ പറഞ്ഞതും ചെയ്തതും ചെയ്ത് കാണിച്ചു തന്നതും അനുവാദം നൽകിയതുമായ അനേകായിരം കാര്യങ്ങളുണ്ട്. അതിലൂടെ ഈ പ്രവാചകൻ ദാ ഇതൊക്കെ കൊണ്ടു നല്ലവനാണ്, ഈ കാലഘട്ടത്തിന് ഉത്തമ മാതൃക ഇതൊക്കെ കൊണ്ട് തന്നെയാണുള്ളത് എന്ന് സ്ഥാപിക്കാൻ സാധിക്കാത്തിടത്തോളം കാലം മീരാജാസ്മിനൊക്കെ പറയേണ്ടി വരും, ജി എസ് പ്രദീപുമാർ പറയേണ്ടി വരും, കാനഡ അമ്മായി പറയേണ്ടി വരും. കാരണം അവരുടെയൊക്കെ ഒത്താശ ഉണ്ടെങ്കിലേ ഇന്ന് ഇസ്ലാം ഈ കേരളത്തിൽ ഒരല്പം പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ എന്ന് ഇസ്ലാം മതവിശ്വാസികൾ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്.